അറിയാമെന്നാണ് അങ്ങേക്ക് അറിയാവുന്ന കാര്യം എന്താണ്? ഈ പറയുന്ന അവസാന ഘട്ടത്തിൽ ശ്രീത്തനെ ക്രൈംബ്രാഞ്ച് മേധാവി സ്ഥാനത്ത് നിന്ന് സ്ഥാനം മാറ്റുന്നതിനെ അവിടെ ഷെയ്ഖ് ദർവേഷ് സാഹിബിനെ കൊണ്ടിരുത്തുന്നതിനെ താങ്കൾ സ്വാഭാവികമായി കാണുന്നോ? ശ്രീ പി സി, എന്നെ സംബന്ധിച്ചോളം കാശ്മീർ അങ്ങനെ ചോദിച്ചാൽ പറയാൻ പറ്റില്ല. ഒറ്റ ചോദ്യം ചോദിച്ച ഉത്തരം പറയാൻ പറ്റില്ല, ഞാൻ തയ്യാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ ദിലീപ് കേസിൽ മേലിൽ ഒരു ചർച്ചയ്ക്ക് ഇല്ലെന്ന് ശപഥം ചെയ്തയാളാണ്. കാശ്മീർ 24 മാറി ആദ്യമായി ചർച്ചയ്ക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പം കാശ്മീരോടുള്ള സ്നേഹം കൊണ്ട് മാത്രം ചർച്ചയ്ക്ക് വന്ന ആളാണ് ഞാൻ, ഇല്ലേ ഞാൻ വരില്ലായിരുന്നു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം. ഈ ഇയാളാരാ? ദിലീപ് ആരാണ്? മഞ്ജു വാര്യർ ആരാണ്? അയാളുടെ ഭാര്യയായിട്ടുള്ള നമ്മുടെ കാവ്യ മാധവൻ ആരാണ്? അതോടൊപ്പം നമ്മുടെ ഭാവന ആരാണ്? ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടി വരും. ഞാൻ നിഷ്പക്ഷമായിട്ട് കാശ്മീരിനെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ ദിലീപിന് സൈഡാന്ന് പറയുന്നത് പറയും. ഞാൻ ഒരു സൈഡ് നിൽക്കുന്നവനല്ല, അറിഞ്ഞു? കാശ്മീർ സത്യം പറയാം, ആര് നോക്കിയാലും എന്നെ സൈഡ് ആക്കാനും പറ്റില്ല. എൻ്റെ മനസ്സാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ആര് നിർബന്ധിച്ചാലും അംഗീകരിക്കുകയല്ല എൻ്റെ മനസ്സാക്ഷിക്ക് അനുസരിച്ച് ഞാൻ വർത്തമാനം പറയുന്നവനെ. നിങ്ങൾക്കറിയാമല്ലോ ഇപ്പോൾ എന്നാ പ്രശ്നം. കേരളത്തിൽ അങ്ങോളങ്ങോളം കാശ്മീർ ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ പത്രപ്രവർത്തകരെല്ലാം കൂടെ ചേർന്ന് ദിലീപ് ഒരു വലിയ കൊള്ളക്കാരനും ബലാത്സംഗക്കാരനും അതിന് കൂട്ടി നിൽക്കുന്നവനും കൊടുശുനിയുടെ വക്താവുമായിട്ട് ചിത്രീകരിക്കപ്പെട്ടു. ഇപ്പോൾ ഇത്രമാത്രം പ്രചരണം ഈ രാജ്യത്ത് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഏത് മഠേനും കയറി പറയാം ദിലീപിനെതിരെ എല്ലാം കൈയടി കിട്ടും. എനിക്കതിന് സൗകര്യമില്ല, എനിക്ക് കൈയടിക്ക് വേണ്ടി സംസാരിക്കുന്നവനല്ല ഞാൻ. ഞാനൊരു സംശയം ചോദിക്കട്ടെ കാശ്മീർ, ഒത്തിരി കാര്യം പറയാനുണ്ട്, സമയക്കുറവ്. ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഞാൻ ഈ ബലാത്സംഗം ചെയ്യപ്പെട്ടു, കൊടിശുനി ബലാത്സംഗം ചെയ്തു എന്ന് പറയപ്പെടുന്ന ബലാത്സംഗം എന്താണെന്നുള്ള ഇവിടെ ഒരു പൊതു ചർച്ച പറയാൻ കൊള്ളുകയില്ലാത്തതുകൊണ്ട് അത് കേൾക്കുമ്പോൾ ചിരി വരും. ആ പറയുന്ന സ്ത്രീ ആടെ പത്രസമ്മേളനം ഞാൻ കണ്ടു. ഞാൻ നമ്മുടെ എം ബി ആറിൻ്റെ മകൻ്റെ ചാനലിലാണ് ചർച്ച കണ്ടത്. ഞാൻ നോക്കിയപ്പോൾ പറയുന്നത് എന്താ, 2 മുമ്പ് നമ്മുടെ ദിലീപ് കൊടുത്ത കൊട്ടേഷനാണ് കൊടിശുനിക്ക് അയാൾ അതുകൊണ്ടാണ് ഇത് ചെയ്തതെന്നാണ് പറഞ്ഞത്. ആലുവ പട്ടണത്തോടെ നടത്തി ചെയ്തതെന്നാണല്ലോ, ആലുവ പകലേ ഒരു 6-7 സമയം ഇരുട്ടി സമയത്ത് ഇത് ചെയ്തെന്നാണ് പറയുന്നത്. എൻ്റെ ഒരു ചോദ്യം, അതേ സമയത്ത് ഞാൻ സ്ത്രീ പറയുകയാണ്, 6 മുമ്പ് ഗോവയിലൂടെ 6 വനത്തിനകത്ത് കൊടിശ്ശിനി ഓടിക്കുന്ന വണ്ടിയിൽ ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത ആൾ എന്നോട് ഒരു വൃത്തികേടും കാണിച്ചില്ലെന്ന്. അതുകൊണ്ട് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? ഇപ്പൊ എന്നോടുള്ള സ്നേഹത്തിന് ചർച്ചയ്ക്ക് വന്നു എന്നുള്ളത് നല്ലതാണ്, ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ സി പി സി ഒരാളുടെ വ്യക്തിഹത്യയിലേക്ക് അങ്ങ് വാക്കുകൾ വളച്ചൊടിച്ച് കൊണ്ടുപോകരുത്, അത് ശരിയല്ല. പ്രത്യേകിച്ച് അത്തരത്തിൽ ഗുരുതരമായ ഒരു അനുഭവം നേരിട്ട് അതിനെ അതിജീവിച്ചു നിൽക്കുന്ന ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി അങ്ങ് പണ്ടില്ലേ ബിഷപ്പ് ഫ്രാങ്കോ കേസിലെ കന്യാസ്ത്രീകളെ പറഞ്ഞു മട്ടിൽ പറയരുത് സി പി സി, അത് തെറ്റാണ്, ശരിയല്ല. ഞാൻ ഒരിത്തരം വൃത്തികേടാക്കിയില്ല, ഞാൻ പറഞ്ഞത് അങ്ങ് പറഞ്ഞു വരുന്നതിന്റെ അർത്ഥമൊക്കെ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും. അന്വേഷണത്തിന്റെ അവസാന ദിവസങ്ങളിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് മേധാവി മാറ്റുന്നത് ആരുടെ താല്പര്യപ്രകാരമാണ്? അതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? ചർച്ചയിലേക്ക് പ്രിയ പ്രേക്ഷകർ വീണ്ടും സ്വാഗതം. ശ്രീത് പരിമന, ശ്രീത്തനെ ക്രൈംബ്രാഞ്ച് മേധാവി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് നടിയെ ആക്രമിച്ച കേസിലെ പ്രതികൾക്ക്, വധഗൂഢാലോചന നടത്തിയ കേസിലെ പ്രതികൾക്കൊക്കെ വലിയ ആശ്വാസം നൽകുന്ന ഒരു തീരുമാനമാകും അല്ലേ ശ്രീ ശ്രീത് പെരുമന? ആണോ അഷ്മി? എനിക്കറിയില്ല, ചില ആളുകൾക്കൊക്കെ വലിയ സങ്കടമുണ്ട്. എന്താ, എനിക്ക് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തതയില്ല. മാറ്റി, അതായത് ഒരു സ്വാഭാവിക പ്രക്രിയയാണെന്ന് എനിക്കറിയാം. അതിനപ്പുറത്തേക്ക് വലിയ ദുഃഖം എല്ലാവർക്കും ഉണ്ട്. എന്താ അതിൻ്റെ പ്രശ്നം അഷ്മി? എനിക്കറിയില്ല. അതായത് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം അല്ലെങ്കിൽ തെളിവുകളെല്ലാം അദ്ദേഹം എടുത്തിട്ട് പോകും. പുതുതായിട്ട് വരുന്ന പിന്നെ ഡി വി എസ് പിക്ക് അല്ലെങ്കിൽ എ ഡി ജി പിക്ക് ഇതൊന്നും കിട്ടില്ല, ഇതൊന്നും ഇദ്ദേഹം കാണില്ല. പിന്നെ ഈ പറഞ്ഞ സാക്ഷികളൊന്നും ഇദ്ദേഹത്തിന് വിസ്തരിക്കാൻ വേണ്ടി സാധിക്കില്ല. എന്താ പ്രശ്നം അഷ്മി? എനിക്കറിയില്ല, ഞാൻ അഷ്മിയോട് ചോദിക്കുകയാണ്, എന്താ ഇപ്പോൾ പ്രശ്നം? ആ കേസിനെ ഉയർപ്പിച്ച ആളാണ് ശ്രീജിത്ത്. 1090 പുതിയ സാക്ഷികളെ കൊണ്ടുവന്ന ആളാണ് ശ്രീജിത്ത്.
സായ് സംഘനെ വെളിച്ചത്തെ കൊണ്ടുവന്ന ആളാണ് ശ്രീജിത്ത്. ഈ പറയുന്ന സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് തെളിവ് കണ്ടെത്തിയ ആളാണ് ശ്രീജിത്ത്. അതുകൊണ്ട് ശ്രീജിത്ത് വെറും ഒരു ഉദ്യോഗസ്ഥനല്ലേ കേസിൽ? ശ്രീ ശ്രീധുരമൻ അങ്ങനെ അറിയാത്താവില്ല. ചത്തുപോയൊരു കേസോ, ചത്തുപോയൊരു കേസോ? ആശ്മിയോട് ആരാ പറഞ്ഞത് അങ്ങനെ ഒരു കേസില്ല, ഒരു കേസും ചത്തുപോകുന്നില്ല, എല്ലാം ലൈവ് കേസുകളാണ്. ഒരിക്കൽ FIR രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയും ഒരു കേസും ചത്തുപോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീം ചത്തുപോകണം. ക്രൈംബ്രാഞ്ച് തത്താന്നൊക്കെ നേരത്തെ CBI കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തോളം ഉണ്ടായിരിക്കാൻ പറയൂ, ഞാൻ നേരത്തെ സംസാരിച്ചില്ലല്ലോ. ഞാൻ അല്ലല്ല, അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ, താങ്കൾ മിണ്ടാതിരിക്കൂ, ഞാൻ നേരത്തെ സംസാരിച്ചില്ലല്ലോ. ആഷ്മി, ഞാൻ കണ്ണൂരിലെ ഒരു ഫംഗ്ഷനിലായിരുന്നു, താങ്കളുടെ ചർച്ചയിലേക്ക് ഞാൻ വന്നത്. അത്രയും താങ്കൾ ഞാൻ വന്ന എനിക്ക് സംസാരിക്കാൻ അവസരം തരണം. ഞാൻ പറഞ്ഞു, താങ്കൾ ചത്തുപോയ ഒരു കേസ് എന്ന് ഏത് കേസിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നത്? ചത്തുപോയൊരു കേസ് എന്ന്, ചത്തുപോയ കേസ് ഞാൻ വിശേഷിപ്പിക്കാൻ കാരണം എന്താണെന്ന് പറയട്ടെ. ക്രൈംബ്രാഞ്ചും അല്ല, ചത്തുപോയൊരു കേസ് എന്ന് ഞാൻ വിശേഷിപ്പിക്കാൻ കാരണം എന്താണെന്ന് പറയട്ടെ. രണ്ട് പണി അറിയാവുന്ന പ്രധാനപ്പെട്ട പ്രോസിക്യൂട്ടർമാർ കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് ഈ പണി വയ്യ പല കാരണങ്ങളും എന്ന് പറഞ്ഞു ഇറങ്ങി ഓടിപ്പോയൊരു കേസാണ് ശ്രീ ശ്രീധരമന. 20 പ്രധാന സാക്ഷികൾ കൂറുമാറിയ ഒരു കേസാണ് ശ്രീ ശ്രീധരമന. ഒന്നുമില്ല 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 എന്ന് പറഞ്ഞ പ്രതികൾ വിജയം ഉറപ്പിച്ച ഒരു കേസാണ് ശ്രീ ശ്രീധരമന. അവിടെ നിന്നാണ് പ്രതികൾ ഈ കേസിന്റെ ഘട്ടം ഇന്നോളം പ്രതിക്കൂട്ടിൽ നിന്ന് സന്ദർഭിതല്ലേ? അപ്പോഴല്ലേ ശ്രീജിത്ത് മാറുന്നത്? അങ്ങനെ ഒന്നും സംസാരിക്കരുത്. ഇവര് ഒരു തെളിവും ഇല്ലാത്തതുകൊണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു എന്നൊന്നും പറയരുത്. അങ്ങനെയൊന്നും ഒരു അത് മീഡിയ വിചാരണയുടെ ഭാഗമാണ്. അതാണ് രാജിവെച്ചതിന്റെ കാരണം. എന്താണ് പ്രോസിക്യൂട്ടർമാർ പോയാലും സത്യമല്ലേ? നമുക്ക് അറിയില്ല. രണ്ട് പ്രധാനപ്പെട്ട പ്രോസിക്യൂട്ടർമാർ പോയത് സത്യമല്ലേ? എന്തുകൊണ്ടാണ് താങ്കൾക്ക് അറിയാമോ? ശ്രീ ശ്രീധരമന ഈ പ്രോസിക്യൂട്ടർമാർക്ക് പണി അറിയാത്തവരാണ് എന്ന് ശ്രീധരമന കരുതുന്നുണ്ടോ? എനിക്കറിയാം അവർ പണി അറിയാത്തവരാണ് എന്ന് ശ്രീധരമന കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല.